ആത്മാവുണ്ടോ ഇല്ലയോ എന്നുള്ളത് എല്ലാവർക്കും എപ്പോഴും സംശയമുള്ള ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ചൊന്ന് അന്വേഷണമായിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ മരണശേഷമായിരിക്കും നമുക്കൊക്കെ മരണശേഷം ആത്മാവ് ഉണ്ടോ, അല്ലെങ്കിൽ ഈ സോള് എവിടെയായിരിക്കും ഉണ്ടായിരിക്കുക, നമ്മുടെ ചുറ്റുമുണ്ടോ, അല്ലെങ്കിൽ അത് ഭൂമിയിലില്ലേ എന്നൊക്കെ നമുക്ക് സംശയം ഉണ്ടാകും. അങ്ങനെ നമ്മൾ കണ്ടെത്തിയ ഒരു മാർഗമാണെന്ന് പറയപ്പെടുന്ന ഒരു കാര്യമാണ് ഓജോ ബോർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓജോ ബോർഡ് എന്ന് പറയുന്നത് സത്യമാണോ, അതിന് ഓജോ ബോർഡിൽ കൂടെ വിളിക്കുമ്പോൾ വരുന്നത് ആത്മാവാണോ, ആത്മാവ് പിന്നെ നിലനിൽക്കുന്നുണ്ടോ, അത് തിരിച്ചു പോകുന്നുണ്ടോ എന്നൊക്കെയുള്ള സംശയങ്ങൾ നമുക്കുണ്ട്. എത്ര ആളുകൾ ഇതിനകത്ത് ഓജോ ബോർഡ് ട്രൈ ചെയ്തിട്ടുണ്ടെന്നുള്ളത് കാര്യമൊന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ വലിയ സന്തോഷമായിരിക്കും കേട്ടോ, പറയാൻ ധൈര്യമുണ്ടെങ്കിൽ മാത്രം. പിന്നെ അതുപോലെ തന്നെ പോസിറ്റീവ് എനർജിയും നെഗറ്റീവ് എനർജിയും, നമ്മൾ ചില സമയത്ത് ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ നമുക്ക് തോന്നാറുണ്ട് ഇവിടെ എന്തോ ഒരു നെഗറ്റീവ് വൈബ് ഫീൽ ചെയ്യുന്ന പോലെ നമുക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യാം, ചിലപ്പം ഭയങ്കര പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യാം. അങ്ങനെ അന്വേഷണവുമായിട്ട് ഞാനിന്ന് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഓജോ ബോർഡിനെക്കുറിച്ചും അതുപോലെ തന്നെ ആത്മാവുകളെക്കുറിച്ചും അറിയാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട്, ആ ആഗ്രഹം ഞാനറിയുന്നതിനോടൊപ്പം, അതായത് ഇതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ ഞാനറിയുന്നതിനോടൊപ്പം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഈ എപ്പിസോഡ് മുഴുവനും നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ള കാര്യം കൂടെ കമൻറ്റ് ബോക്സിൽ എന്തായാലും ഇടണം. ഇത് എൻ്റെ ഒരു പരീക്ഷണ യാത്രയാണ്, ഞാനും എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോവുകയാണിത്. രണ്ടാളുകളാണ് അതിനായി എന്നോടൊപ്പമുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആളുകളെ കണ്ടതിന് ശേഷം നമുക്ക് നേരിട്ട് മനസ്സിലാക്കാം. നമസ്കാരം സാർ. നമസ്കാരം. ഇവിടെ ഓജോ ബോർഡും ഒക്കെ റെഡിയായി. നേരത്തെ വിളിച്ച് പറഞ്ഞൊരു പ്രകാരം ഇതാണ് ഞാൻ പറഞ്ഞ ആ രണ്ട് വ്യക്തികൾ എന്നോടൊപ്പമുള്ള. ഇത് പാരാസൈക്കോളജിസ്റ്റായിട്ടുള്ള നമ്മുടെ ജോർജ് മാത്യു സാറാണ്, ഡോക്ടർ ജോർജ് മാത്യു സാറും. ഒപ്പം ഓജോ ബോർഡിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരാനായിട്ട് ഓജോ ബോർഡിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള വേണുചേട്ടനുമാണ് എൻ്റെ ഒപ്പം എന്നുള്ളത്. എനിക്കുള്ള സംശയങ്ങൾ, അല്ലെങ്കിൽ നമുക്കുള്ള സംശയങ്ങൾ നേരിട്ട് നമുക്ക് രണ്ടാളുകളുടെ അടുത്തും ചോദിക്കാം. അപ്പോൾ സാറിൻ്റെ അടുത്ത് തന്നെ അത് ചോദിക്കാം. സാർ, ഞാനേ ആദ്യം ഒരു സംശയം, ഇത്രയും വലിയ ഒരു സ്ഥലത്ത് സാർ ഇങ്ങനെ തനിച്ച് താമസിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി? 40 വർഷമായി. 40 വർഷമായി. എത്ര ഏക്കർ സ്ഥലമാണ് സാർ ഇത്? 1.5 ഏക്കർ. 1.5 ഏക്കറില് സാറ് വന്നപ്പോഴേ ഇത്രയും ചെടികളും മരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ? ഇല്ല, അന്ന് ഇവിടെ തെങ്ങ് മാത്രമേ കാര്യമായിട്ടുണ്ടായിരുന്നു, ബാക്കിയെല്ലാം ഞാൻ നട്ട് വളർത്തിയെടുത്തതാണ്. വളർത്തി വന്നതാണ്. ശരി. സാറ് ഈ ഒരു പാരാസൈക്കോളജിയിൽ എത്ര വർഷമായിട്ട് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? 60 വർഷമായെന്ന് പറയാം. എത്രാമത്തെ വയസ്സിൽ സാറിന് ഈ ഒരു ആഗ്രഹം തോന്നി? തീരെ കുട്ടിയായിരുന്നപ്പോഴേ തോന്നി. അങ്ങനെ തോന്നാനുള്ളൊരു എന്തെങ്കിലും നമുക്കൊരു ഒരു ഇതുണ്ടാവുമോ, ഒരു തോട്ട് വരത്തില്ലേ? എപ്പോഴാണ് സാർ അങ്ങനെ അതിനെക്കുറിച്ച് കൂടുതൽ അറിയണം, ആത്മാവിനെ കുറിച്ച് കൂടുതൽ അറിയണം എന്നൊക്കെ സാറിന് എപ്പോഴാണ് തോന്നിയത്? എൻ്റെ അമ്മയുടെ അപ്പൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ താല്പര്യം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനൊരു ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഉണ്ടായിരുന്നു. ഇവരിങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി സാധാരണ ചർച്ച ചെയ്യുമായിരുന്നു. അത് കേട്ടാണ് എനിക്ക് ഇതിൽ താല്പര്യം ഉണ്ടായത്. സാർ, അപ്പോൾ എനിക്കൊരു സംശയമുണ്ട്, നമ്മൾ മരണശേഷം ആത്മാവ് ഭൂമിയിൽ തന്നെ ഉണ്ടാകുമോ, അതിൻ്റെ നമുക്കതിനെ അറിയാൻ കഴിയുമോ, പിന്നീട് അത് ഏത് രീതിയിലായിരിക്കും നമ്മുടെ ഈ ഭൂമിയിലോ അല്ലെങ്കിൽ എവിടെയാണെന്ന് എനിക്കറിയില്ല. സാറിന് എന്താണ് അതിനെക്കുറിച്ച് ഫീൽ ചെയ്തിട്ടുള്ളത്? എനിക്ക് തോന്നുന്നത് ഈ നമ്മളുടെ ഒരു ഇല്യൂഷനാണ്, ഈ നമ്മളൊരു ക്ലോസ്ഡ് സിസ്റ്റമാണ്. അത് നമ്മൾ ജനിക്കുന്നതിന് മുമ്പും നമ്മൾ മരിച്ചു കഴിഞ്ഞും ആ ക്ലോസ്ഡ് സിസ്റ്റം അതുപോലെ ഉണ്ടാകും എന്നുള്ളത് നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ്. യഥാർത്ഥത്തിൽ ഈ ഒരു സൂക്ഷ്മ തലത്തിലുള്ള ഒരു വൈബ്രേഷൻ്റെ ഒരു എക്സ്പ്രഷനാണ് നമ്മൾ. അപ്പോൾ നമ്മളുടെ ഈ ശരീരം നശിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ആ സൂക്ഷ്മതലത്തിലുള്ള വൈബ്രേഷനാണ്. അത് വീണ്ടും എക്സ്പ്രഷന് ശ്രമിച്ചുകൊണ്ടിരിക്കും. അത് ഒരാളായിട്ടോ പല ആളുകളായിട്ടോ അല്ലെങ്കിൽ പല വ്യക്തികളിൽ കൂടെയോ എക്സ്പ്രസ്ഡ് ആകും. ഇതാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പം ഒരു രൂപം ഉണ്ടാവണമെന്നുണ്ടോ? നമ്മളൊരു എക്സ്പ്രസ് ചെയ്യണമെങ്കിൽ നമ്മൾ ചിലപ്പോൾ പറയില്ല, നമ്മൾ ഫീൽ ചെയ്യുന്നുണ്ട്, ഒരാളെ കണ്ട പോലെ തോന്നുന്നു എന്നൊക്കെ നമ്മൾ ഫീൽ ചെയ്ത് ചില പല ആളുകളും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അങ്ങനൊരു ഒരു രൂപത്തോടു കൂടിയായിരിക്കും, അല്ലെങ്കിൽ നമുക്കൊരു ചെറിയ എന്താ പറയുന്നത് ചില ചലനങ്ങൾ കൊണ്ടായിരിക്കുമോ നമ്മൾ അറിയിക്കുന്നത്? അങ്ങനെ ഒരു ഒരു വൈബ്രേഷൻ ഉണ്ടെന്ന് എങ്ങനെയായിരിക്കും ഫീൽ ചെയ്യുന്നത്? അതിനൊരു രൂപം ഉണ്ടാവുമോ? ഈ വൈബ്രേഷൻ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് രൂപം ഇല്ലാത്തതാണ്. അതായത് ഇപ്പം ഒരു ഒരു ഷവർ ഇരിക്കുന്നു, വെള്ളത്തിൻ്റെ വെള്ളത്തിൻ്റെ പ്രഷറുണ്ട്. നമ്മൾ ഷവർ ഓൺ ചെയ്യുമ്പോൾ ഏതൊക്കെ ദ്വാരങ്ങളാണ് തുറന്നിരിക്കുന്നതെന്നുള്ളതനുസരിച്ച് വെള്ളം വരും. എന്ന് പറയുന്നത് പോലെ ഈ ഒരു വൈബ്രേഷണൽ കോംപ്ലക്സ് എക്സ്പ്രഷന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് സൂട്ടബിളായിട്ടുള്ള എക്സ്പ്രസ് ചെയ്യാനുള്ള മാർഗങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ കൂടെ അത് എക്സ്പ്രസ്ഡ് ആവും. അപ്പോൾ ഒരു വ്യക്തിയായിട്ട് തന്നെ വേണമെന്നില്ല. സാറിന് അങ്ങനെ എപ്പോഴെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ? ഐ മീൻസ് സാർ എന്തായാലും റിസർച്ച് ചെയ്യുന്ന ഒരു ടൈമിൽ സാറിന് എന്തായാലും എന്തെങ്കിലുമൊക്കെ ഫീലിംഗ് തോന്നിയിട്ടുണ്ടാവും സ്വാഭാവികമായിട്ടും. അങ്ങനെയുള്ളൊരു എക്സ്പീരിയൻസ് പറയാൻ കഴിയുമോ സാറിന്? ഈ ഒരു സൈക്കിക് ഫീൽഡുള്ള സ്ഥലത്ത് ചെല്ലുമ്പോൾ അത് സൈക്കിക് ഫീൽഡ് പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. ഒരു പ്രധാന കാരണം അവിടെ വളരെ വൈകാരിക പ്രാധാന്യമുള്ള സംഭവങ്ങൾ നടന്നതാകാം. അങ്ങനെയുള്ള സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു ഫീലുണ്ടാകും. അവിടെ പണ്ട് ഒരാൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫീല് നമുക്ക് കിട്ടിയെന്ന് വരും. അല്ലെങ്കിൽ ഒരുപാട് ദുരന്ത സംഭവങ്ങൾ നടന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ അതിൻ്റെ ഒരു ഫീല് നമുക്ക് കിട്ടിയെന്ന് വരും. ഇങ്ങനെയുള്ള ഒരു ഫീല് മാത്രമേ എനിക്ക് സാധാരണ ഉണ്ടാകാറുള്ളൂ. അങ്ങനെ ഒരു ഫീല് വരുമ്പോൾ എപ്പോഴെങ്കിലും ഭയം തോന്നിയിട്ടുണ്ടോ സാറിന്? അല്ല, ഞാൻ ഈ ഇതിനു വേണ്ടി നടക്കുന്നത് കൊണ്ട് അങ്ങനെ ഭയത്തെക്കാൾ ഉപരിയായിട്ട് എന്തെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, അറിയണം എന്നുള്ള ആഗ്രഹമാണ്. ഓ ശരി. ഒരിക്കലും അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സംഭവം വരുമ്പോൾ ഒരു അറ്റാക്ക് അല്ല, ഒരു ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് ഒരു വൈബ് വരുമ്പോൾ നമുക്കൊരു ഒരു ഭയം തോന്നുമല്ലോ. ചിലപ്പോൾ എനിക്കൊക്കെ തോന്നും കേട്ടോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചത് സാറിൻ്റെ അടുത്ത്. അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഇതുവരെ ഉണ്ടായിട്ടില്ല ലൈഫിൽ? ഈ ഭയം എനിക്കുണ്ടാകും, അത് വൈബ് കൊണ്ടല്ല. അത് പെട്ടെന്നൊരു സൗണ്ട് കേൾക്കുകയോ പെട്ടെന്ന് ഒരാൾ പ്രത്യക്ഷപ്പെടുകയോ ഒക്കെ ചെയ്ത, കാരണം പലപ്പോഴും ഈ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ ആൻറ്റി സോഷ്യൽ ആളുകൾ ഇത് മുതലെടുക്കാൻ വേണ്ടി കാണും. അപ്പോൾ എനിക്ക് കൂടുതൽ പേടി മനുഷ്യരെയാണ്, അല്ലാതെ ഇങ്ങനെയുള്ള പാരാനോർമൽ ആയിട്ടുള്ള കാര്യങ്ങളല്ല. നമ്മളെ ചില ഞാൻ പറയുന്നത് ചിലപ്പോൾ ആളുകൾ പറയും ഉപദ്രവിക്കും, ചില ആളുകൾ പറയില്ലേ ബാധ കൂടുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവോ ഈ പരകായ പ്രവേശങ്ങൾ പോലെ ഒരു വ്യക്തി ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റി കാണിക്കുക? അതൊക്കെ ഇങ്ങനെ ഒരു ആത്മാവിൻ്റെ സാന്നിധ്യമാണ്, അത് ഇന്റേണലി തന്നെ അവരുടെ തോട്ട് ആയിരിക്കും ഉണ്ടാവുന്നത്? ഈ സൈക്കിക് ഫീൽഡുള്ള സ്ഥലത്ത് സൈക്കിക് ആയിട്ടുള്ള ഒരാൾ ചെല്ലുകയാണെങ്കിൽ ആ സൈക്കിക് ഫീൽഡും ഇയാളും കൂടെ ഇന്ററാക്ട് ചെയ്ത് പല അനുഭവങ്ങൾ ഉണ്ടായിരുന്നത് ആണല്ലേ. അങ്ങനെ ഉണ്ടാവുള്ളൂ, അല്ലാതെ സാറിൻ്റെ ഇതിൽ പറയുന്നത് അങ്ങനെ ഒരു വേറൊരു ഫീൽ വേറൊരു ആത്മാവായിട്ടൊരു ഫീൽ ഉണ്ടാവില്ല എന്നാണോ സാർ പറയുന്നത്? മീൻസ് ഈ ഒരു ഈ ആത്മാവ് എന്നുള്ളത് നമ്മളുടെ ഒരു ഫിക്സ്ഡ് കൺസെപ്ഷൻ, അങ്ങനെ ഒരു കൺസെപ്ഷൻ എനിക്കില്ല. എനിക്കൊരു ഫീൽഡ് കൺസെപ്റ്റ് ആണുള്ളത്. ഫീൽഡ് കൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു വൈബ്രേഷനോ അങ്ങനെ ഒരു തോന്നൽ അത് മാത്രമാണ് സാർ ഉദ്ദേശിക്കുന്നത്? അല്ല, അവിടെ അവിടെ ചെല്ലുമ്പോൾ നമുക്കുണ്ടാകുന്ന അനുഭവം നമ്മളും ആ ഫീൽഡുമായിട്ട് ഇന്ററാക്ട് ചെയ്തിട്ട് ആണ് അനുഭവം ഉണ്ടാകുന്നത്. ഒരു കൃത്യമായ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ഒരുപാട് ഹോണ്ടഡ് ഹൗസസ് സ്റ്റഡി ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഹിസ്റ്ററി സ്റ്റഡി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഒരുപാട് ദുരന്ത സംഭവങ്ങൾ നടന്ന ഒരു വീട്ടിൽ ഒരു ഫാമിലി വരുന്നു, അപ്പോൾ അവർക്ക് ഒരുപാട് തരത്തിലുള്ള അനുഭവങ്ങളുണ്ടായിരുന്നു. അവർ പെട്ടെന്ന് ആ വീട് മാറിപ്പോകുന്നു. വേറൊരു ഫാമിലി വരുമ്പോൾ അവർക്ക് വേറെ അനുഭവം ഉണ്ടായെന്ന് വരത്തില്ല. പിന്നെ മൂന്നാമതൊരു ഫാമിലി വരുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന അനുഭവങ്ങൾ ആദ്യത്തെ രണ്ട് ഫാമിലിക്കും ഉണ്ടായ അനുഭവങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത് ഈ ദുരന്ത സംഭവങ്ങൾ നടന്ന് ഉണ്ടാകുന്ന ഒരു സൈക്കിക് ഫീൽഡ് ഒരു ഫാമിലി വരുമ്പോൾ അവർക്ക് വൈകാരികമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലാണ് ഈ അവർക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു ഫാമിലിക്ക് ഉണ്ടാകുന്ന പ്രത്യേക അനുഭവങ്ങൾ ആ ഫാമിലിയുടെ ആളുകളുടെ പ്രത്യേകത അനുസരിച്ചാണ്. വേറൊരു ഫാമിലി വന്നു കഴിയുമ്പോൾ അവർക്കും അനുഭവങ്ങൾ ഉണ്ടായിരുന്നു വരാം, അത് എൻ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഇത് നമ്മളും ഒരു സ്ഥലവുമായിട്ട് ഇൻ്ററാക്ട് ചെയ്താണ് ഈ അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. താങ്ക് യു സാർ. നമ്മളിപ്പോഴും സംസാരിച്ചത് സാറ് പറയുന്ന ഒരു വൈബിൻ്റെ ഇതിലാണ് നമുക്ക് ഉണ്ടാവുക എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ ഓജോ ബോർഡിൽ ആത്മാവുകളുമായിട്ട് സംസാരിക്കുന്ന വേണുചേട്ടനോടാണ് എനിക്ക് ചോദിക്കാറുള്ളത്. വേണുചേട്ടന് ഈ ഒരു ഓജോ ബോർഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
പതിനഞ്ച് വർഷമായി. ഇപ്പൊ സാറിനോട് ചോദിച്ച പോലെ തന്നെ എന്താണ് അതിലേക്ക് വരാനുള്ള ഒരു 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 താല്പര്യം ഉണ്ടാവുമല്ലോ? കൗതുകമാണ്, മറ്റുള്ള ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കൗതുകത്തിലാണ് വരുന്നത്. ഓജോ ബോർഡിലേക്ക് വരുന്നത് അപ്പം മീൻസ് സ്വന്തമായിട്ട് ട്രൈ ചെയ്ത് നോക്കുവാണ്, അത് എവിടെയെങ്കിലും പോയിട്ട് ആധികാരികമായിട്ട് നമ്മൾ പഠിക്കാൻ അങ്ങനെ എന്തെങ്കിലും സാധിക്കുമോ ഇതിനെ കുറിച്ച്? ആണല്ലേ. വേദന ചേട്ടാ, ഇതുവരെ എത്ര ആത്മാക്കളുമായിട്ട് സംസാരിച്ചിട്ടുണ്ടാവാം? അങ്ങനെ പ്രത്യേകിച്ചിട്ട് എണ്ണമൊന്നും പറയാൻ പറ്റില്ല. ഒരു സമയം തന്നെ ഒന്നിലധികം ആളുകളോട് സംസാരിച്ചിട്ടുണ്ടോ? ഉണ്ട്, ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ സാറ് പറഞ്ഞു നമുക്കൊരു ഒരു വൈബോ അല്ലെങ്കിൽ ഒരു ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ തോന്നുന്ന ഒരു ഇന്റേണലി തോന്നുന്ന ഒരു കാര്യമായിരിക്കും എന്ന്. നേരിട്ട് അത് തന്നെയാണോ വേണു ചേട്ടനും ഫീൽ ചെയ്തിട്ടുള്ളത്? അത് തന്നെയായിരിക്കുമോ? അങ്ങനെ ഒരു ഫീൽ ഫീൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ എന്ത് നടക്കുന്നു എന്നുള്ളത് അറിയാൻ കഴിയും. ഉള്ളിന്റെ ഉള്ളിൽ ആ ഒരു ഫീലും കൂടെ ഉണ്ടാവണം. ആ ഫീലും കൂടെ വേണം. കാരണം അങ്ങനെ ഒരു ഫീൽ വരുന്നത് ഉത്ബോധ മനസ്സിൽ നിന്നാണ്. ആ ഒരു ഫീൽ വന്നാലേ നമുക്ക് അവിടെ എന്താണ് അപ്പോഴുള്ളത് എന്നുള്ളത് നമുക്ക് റീഡ് ചെയ്യാൻ പറ്റുള്ളൂ. വേണുചേട്ടനെ കുറിച്ച് ഞാൻ അറിഞ്ഞൊരു കാര്യമുണ്ട്, വേണുചേട്ടൻ്റെ കൂടെ ഒരാളുണ്ട് എന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതുള്ളതാണോ? അത് വർഷങ്ങളായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു കുട്ടിയുണ്ട്. അത് ആക്സിഡന്റ് പറ്റി മരിച്ചതാണ്. അങ്ങനെ ഒരു സോൾ എൻ്റെ കൂടെ ഉണ്ട്. സോളുണ്ട്, ഇപ്പോഴും ആളുണ്ട് കൂടെ. ആവശ്യത്തിന് അവരുമായിട്ട് മീറ്റ് ചെയ്യാറുണ്ട്. മീറ്റ് ചെയ്യാറുണ്ട്. അത് വന്നിട്ട് നമ്മൾ തിരിച്ചു വിടാത്തതാണോ അല്ലാതെ ചേട്ടനെ തേടി വന്നതാണോ, എങ്ങനെയായിരുന്നു അത്? അത് യാദർച്ഛികമായിട്ട് വന്നുപെട്ടതാണ്. വന്നുപെട്ടതാണ്. ഈ നമ്മൾ ഓജോ ബോർഡ് വഴിയാണോ ആള് വന്നത് അല്ലാതെ ഏട്ടന്റെ അടുത്തേക്ക് വന്ന ഒരാളാണോ? ഓജോ ബോർഡ് വഴിയാണ് അത് വന്നിട്ടുണ്ടെങ്കിലും അതിന് ആക്സിഡന്റ് പറ്റിയത് എനിക്ക് നേരത്തെ ഒരറിവുണ്ടായിരുന്നു. പക്ഷെ ഇതിന് ഇതായിരുന്നു ആക്സിഡന്റ് പറ്റിയെന്ന് അറിയില്ലായിരുന്നു. ഇത് വന്ന് കാര്യം പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് അന്നത്തെ ആക്സിഡന്റ് ഇതായിരുന്നു എന്നുള്ളത് അറിയാൻ പറ്റിയത്. എപ്പോഴെങ്കിലും ഇതിപ്പം ഒരു താല്പര്യത്തിന്റെ പുറത്താണ് വേണുചേട്ടൻ തുടങ്ങിയെന്ന് പറഞ്ഞു, എപ്പോഴെങ്കിലും ഭയം തോന്നിയിട്ടുണ്ടോ? ഭയം തുടക്കകാലത്തൊക്കെ ചെറുതായിട്ട് ഉണ്ടായിരുന്നു, എങ്കിലും നമ്മൾ എവരുമായിട്ട് കൂടുതൽ കമ്മ്യൂണിക്കേറ്റേഷൻ നടന്ന് ഇങ്ങനെ വരുന്ന സമയത്ത് പിന്നെ ഭയം എന്ന് പറഞ്ഞ് ഒരു ഇതില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കൂടെ ഒരു സഹപാഠിയെ പോലെ നമുക്ക് തോന്നിപ്പോകും. നമ്മൾ കൂടെ ഒരു വ്യക്തിയോട് സംസാരിക്കുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ ഒരു ഒരു പ്രസൻസ് ഒരാളോട് സംസാരിക്കുന്ന അല്ലാതെ ഭയം ഒന്നും തോന്നിയിട്ടില്ല. എപ്പോഴെങ്കിലും നമ്മളെ വേദനിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? വന്നതിന് ശേഷം തിരിച്ചു പോയതിനു ശേഷം അങ്ങനെ എന്തെങ്കിലും? നമുക്ക് ചില നെഗറ്റീവ് ഒരു എനർജികൾ ഉണ്ടെന്ന് പറയില്ലേ, അതുപോലെ ഈ ആത്മാക്കളിൽ തന്നെ ഈ നെഗറ്റീവ് ഇത് ഉള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവര് വന്നു കഴിയുമ്പോഴത്തേക്കും അവരുടെ ഒരു മോശമായ ഒരു സ്വഭാവത്തിന്റെ ഒരു ഭാഗം നമ്മളിലേക്ക് ഇഞ്ചക്ട് ചെയ്യും. അവര് തിരിച്ചു പോകുമ്പോ? ആ, തിരിച്ചു പോകുമ്പോ. അത് അവർക്ക് ഉണ്ടായിട്ടുള്ള ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ അല്ലാതെ അവരൊരു പ്രതികാര രീതിയിൽ നിൽക്കുന്ന ഒരാളാണെങ്കിലോ നമുക്ക് അവർ വന്നു പോയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ മൈൻഡ് വളരെ ഒരു റഫായിരിക്കും, ഒരു ഡിസ്ട്രാക്ഷൻ കിടക്കും. അങ്ങനെയുണ്ടാവും. അങ്ങനെയാണ് ഫീൽ ചെയ്യാറുള്ളത്. ഓജോ ബോർഡ് എന്ന് പറയുന്നത് ഇതൊരു ശാസ്ത്രീയമായ രീതിയാണോ പറയുന്നത്? എന്തായിരിക്കും ഓജോ ബോർഡ്? കാരണം നമ്മൾ സിനിമകളിൽ കൂടെയും അല്ലെങ്കിൽ എന്താ പറയുക, കേട്ടുകേൾവികൾ മാത്രമേ ഓജോ ബോർഡിനെ കുറിച്ച് കൂടുതലുള്ളൂ. ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നാണ് ഓജോ ബോർഡ് ശരിക്കും റിയലായിട്ട് ഇങ്ങനെ കാണുന്നത് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ്. അപ്പം ഇത് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതാണോ ശരിക്കും ചെയ്യുന്നത്? ഒരു ആത്മാവുമായിട്ട് സംസാരിക്കാൻ വേണ്ടി പല മാർഗങ്ങളുണ്ട്. അതിലൊരു മാർഗം ഓജോ ബോർഡ് എന്നേ ഉള്ളൂ. മറ്റൊരു മാർഗങ്ങൾ എന്തൊക്കെയാ? ഒരു ആളുടെ ബോഡിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ട് നമുക്ക് സംസാരിക്കാം. എങ്ങനെ ബോഡിയിലേക്ക്? മീൻസ് ഒരു നോർമൽ പേഴ്സണിലേക്ക് ഹിപ്നോതെറാപ്പി പോലെ ചെയ്ത് സംസാരിപ്പിക്കാൻ പറ്റും. പിന്നെ ഒരു ഓപ്ഷൻ അതുപോലെ തന്നെ ഓട്ടോ റൈറ്റിംഗ് രീതിയിൽ. ഓട്ടോ റൈറ്റിംഗ് അതെന്താണ് ശരിക്കും? അത് നമ്മൾ ഒരു പേന കയ്യിലെടുത്തിട്ട് നമ്മൾ ഈ ഓജോ ബോർഡിൽ വിളിക്കും പോലെ തന്നെ അവരെ ക്ഷണിച്ചു വരുത്തിയിട്ട് അവരോട് നമ്മൾ ക്ഷണിച്ചു വരുത്തുന്നതിന് പ്രത്യേക മാർഗങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? സാധാരണ നമ്മൾ സിനിമയിലും മറ്റ് മീഡിയയിലൊക്കെ നമ്മൾ കേൾക്കാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ സാധാരണ ചില ആൾക്കാർ ചെയ്യുന്നത് ഗുഡ് സ്പിരിറ്റ് പ്ലീസ് കം എന്ന് വിളിച്ചിട്ടാണ് തുടങ്ങുന്നത്. അതൊരു ചെറിയ വേടാണ്. പിന്നെ നമ്മുടെ മനോധർമ്മം അനുസരിച്ച് ബഹുമാനപൂർവ്വം അവരെ നമുക്ക് വിളിക്കാം. ഇപ്പോൾ
പുണ്യലോകത്ത് വാഴുന്ന ഉയർന്ന നിലയിലുള്ള പുണ്യാത്മാക്കൾക്ക് നമസ്കാരം, ഇത് പറഞ്ഞു തുടങ്ങാം. പരലോകത്ത് വാഴുന്ന പുണ്യാത്മാക്കൾക്ക് നമസ്കാരം, അങ്ങനെ നമുക്ക് അതാകുമ്പോൾ ഒരു മനോധർമ്മ മനസ്സിൽ ഒരു ഒരു ബഹുമാനം കൂടെ നമുക്ക് അതിലുണ്ട്. അങ്ങനെ വിളിക്കാം, അങ്ങനെ വിളിക്കാം, അങ്ങനെ വിളിച്ചിട്ടാണ് നമ്മൾ ഇവരെ ക്ഷണിക്കുന്നത്. ഓക്കെ, അതിനുശേഷം നമ്മൾ ഈ റൈറ്റിംഗ് എങ്ങനെയാണ് സാർ അന്നേരം പറഞ്ഞുകൊണ്ടിരിക്കുക? നമ്മൾ ഇതേപോലെ വിളിച്ചതിന് ശേഷം ഞങ്ങൾ ഇപ്പോൾ ഓജോ ബോർഡിലേക്ക് വന്ന് സംസാരിക്കാൻ നമ്മൾ പറയുന്നു. അതുപോലെ തന്നെ നമ്മൾ ഓട്ടോ റൈറ്റിംഗ് രീതിയിൽ, അതായത് പേനയിലൂടെ സംസാരിക്കാൻ അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ പേന എടുത്തിട്ട് നമ്മൾ അങ്ങനെയാണ് വിളിക്കുന്നത്. വിളിച്ചിട്ട് ഇത് വെച്ച് കഴിയുമ്പോൾ ആദ്യം നമുക്ക് വ്യക്തമാവില്ല, ഒരു ഇ സി ജി എടുക്കുന്ന സ്റ്റൈലിലായിരിക്കും, ചിലപ്പോൾ ഇങ്ങനെ കറങ്ങി കറങ്ങിയിട്ട് നിൽക്കും. ഈ അക്ഷരം വരാൻ ചില സമയത്ത് ബുദ്ധിമുട്ടായിരിക്കും, ചിലത് നല്ല ഫാസ്റ്റായിട്ട് തന്നെ ഇപ്പോൾ വരുന്ന സോളിൻ്റെ ഒരു അവസ്ഥ പോലെ ഇരിക്കും. അവർക്ക് നമ്മളുമായിട്ട് എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അവർ അതിയായ താല്പര്യം ഉണ്ടെങ്കിൽ വളരെ രീതിയിൽ നല്ല രീതിയിൽ തന്നെ ശരിക്കും അക്ഷരങ്ങളിലേക്ക് തന്നെ പോകും. ശരി, അപ്പോൾ ഈ വരുന്ന ആ ഒരു സോളോ, ഐ മീൻസ് ആ ഒരു എനർജി എന്ന് പറയുന്നത്, ഇപ്പം മുന്നേ നമ്മൾ സംസാരിച്ചപ്പം അറബിക്കായിട്ടൊരു ലെറ്ററിങ് ഇത് പോയി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേണിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സംഭവിക്കുമോ? നമ്മളിപ്പം നമുക്കറിയാവുന്ന മൊഴി ആയിരിക്കില്ല അവർ സംസാരിക്കുന്നത് അല്ലേ? അതായത് ചില ആത്മാക്കൾ വരുന്നത് അവർ ജീവിച്ച് വളർന്ന ചുറ്റുപാടനുസരിച്ച് അവരുടെ ഉപയോഗിച്ചിരുന്ന വേർഡുകൾ ഉപയോഗിച്ചായിരിക്കും നമ്മൾ സംസാരിക്കുന്നത്. പക്ഷെ നമുക്കത് അറിയില്ലെങ്കിൽ നമുക്ക് അവരെ പറഞ്ഞുവിടാം, അതാണ് അതിന്റെ ഒരു രീതി. അങ്ങനെയാണ്, നമുക്ക് എങ്ങനെ ഇവരെ പറഞ്ഞുവിടാൻ കഴിയും? സാധാരണ ഗുഡ് ബൈ താങ്ക്സ് ആണ് പറയുന്നത്. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞ ഷോർട്ട് വാക്കാണ്. അപ്പോൾ കുറച്ച് സ്നേഹത്തോടുകൂടി വന്ന് സംസാരിച്ചതിന് നന്ദി, വീണ്ടും വിളിക്കുമ്പോൾ വന്ന് സംസാരിച്ച് സഹായിക്കണമെന്ന് പ്രാർത്ഥനയോടെ സ്നേഹത്തോടെ നന്ദിയോടെ തിരികെ ഇരിക്കുന്നു. അങ്ങനെയാണ്. ശരി, അപ്പോൾ എനിക്ക് ഈ ഓജോ ബോർഡ് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് ഒന്നും അറിയില്ല, ഞാൻ ഒന്നും അറിയാത്ത ചോദ്യങ്ങൾ തന്നെയാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്. ഈ കേട്ട് കേൾവികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ അറിയണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒന്ന് ചെയ്യുന്നത് കൊണ്ട് പ്രശ്നം എന്തെങ്കിലും ഉണ്ടാവുമോ? അങ്ങനെ പ്രശ്നങ്ങളൊന്നും വലുതായിട്ട് വരുന്നില്ല. പക്ഷേ എങ്കിലും നമ്മളത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ചെയ്യുന്ന സമയത്ത് ഒരു ഗവേഷണം പോലെ ഇതൊരു അറിവിന് വേണ്ടി എന്ത് മാത്രമേ നമ്മൾ വിചാരിക്കാവൂ. ശരി, ഇപ്പൊ പല ആളുകളും, ചില ആളുകൾക്ക് ഓജോ ബോർഡ് എന്ന് കേട്ട് കേൾവിയായിരിക്കും അപൂർവം. ചില ആളുകൾ ഇപ്പം ആഗ്രഹത്തിൻ്റെ പുറത്ത് വേണിച്ചേട്ടൻ ചെയ്ത് ശീലിച്ച പോലെ ചെയ്ത് നോക്കിയിട്ടുണ്ടാവാം. അപ്പോൾ എപ്പോഴും അതിനെ ഒരു എന്താ പറയുക, നമ്മുടെ അറിവിൻ്റെ ഭാഗമായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. മിസ്യൂസ് ചെയ്യുന്ന ആളുകളും ഉണ്ടാവില്ലേ ഇങ്ങനെ ചെയ്യുന്നത്? ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർ നമ്മൾ എങ്ങനെയാണോ അവരുമായിട്ട് ഇടപഴകുന്നത് അതനുസരിച്ചായിരിക്കും നമുക്ക് റിട്ടേൺ കിട്ടുന്നത്, അതിന് വരുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ ഞാൻ ചെയ്യുന്നതിനെ കുറിച്ച് വേണിച്ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്? ഇല്ല, ഇതൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി ചെയ്യാം അല്ലേ? ശരി, ഞാൻ വിളിക്കുന്ന ആള് നമുക്ക് വരുമെന്ന് ഉറപ്പൊന്നും പറയാൻ പറ്റില്ലല്ലോ അല്ലേ? വിളിക്കുന്ന ആള് തന്നെ വരണമെന്നൊന്നുമില്ല, ചിലപ്പോ വന്നൊന്നും വരാം, ചിലപ്പം വരാതെ ഇരിക്കാം. നമ്മളിതാ ഓജോ ബോർഡിന്റെ ഇത് ജസ്റ്റ് ട്രൈ ചെയ്യാൻ വേണ്ടി തുടങ്ങായിരുന്നു. പക്ഷേ ഈ തീപ്പെട്ടി കമ്പ് ഞാൻ വന്നപ്പോൾ സാറിനെ ഒന്ന് മീറ്റ് ചെയ്തതിന് ശേഷമാണ് ഇൻട്രോ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. ആദ്യം ഞങ്ങൾ വന്നപ്പോൾ തിരി കത്തിച്ചിട്ടുള്ളത്, അപ്പോൾ അതിനകത്ത് ഈ മാച്ചിങ് ഇതൊന്നും ആയിട്ടുണ്ടായിരുന്നില്ലായിരുന്നു. എല്ലാം ഇതാ ഞങ്ങൾക്ക് എല്ലാവർക്കും അത്ഭുതത്തോടെ ഇരിക്കും. ഇപ്പം ഇതായി ഒറ്റ ഒന്നും പോലും മീൻസ് നമുക്കിപ്പം ഉപയോഗിക്കാൻ പറ്റില്ല. എല്ലാം കത്തി കഴിഞ്ഞിരിക്കുന്ന, അതായത് ഇതിൻ്റെ ഈ മരുന്നെല്ലാം കത്തിയതാണ്, കത്തിയിട്ട് അതിൽ തന്നെ ഇരിക്കുകയാണ്. അതെന്താണ് സംഭവിച്ചതെന്നറിയില്ല. ഇങ്ങനെയുള്ള നിഗൂഢതകൾ ഒരുപാടുണ്ടോ ഇവിടെ? സത്യം പറഞ്ഞാൽ ഇതൊക്കെ അപൂർവമായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു കാഴ്ചയാണ് ആണല്ലേ? അതാണ് ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. സത്യം പറഞ്ഞാൽ ഇത് എന്ത് സംഭവിച്ചു? നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാം. നമുക്ക് തോന്നിയതാണോ എന്ന് വേണ്ടല്ലോ അല്ലേ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നോവേ, എല്ലാം നോക്ക് സാർ, അതിനകത്തൊന്നുമില്ല, എല്ലാം ഇതാ കരിഞ്ഞിരിക്കുന്നു. പക്ഷെ അത് ഇത് ഇവിടെ തന്നെ ഇരുന്നതല്ലേ? ഈ തീപ്പെട്ടി ആദ്യമായിട്ട് നമ്മളെടുത്ത് ആദ്യം തിരി കത്തിച്ചതാണ്. തിരി കത്തിച്ചതാ? അത് കഴിഞ്ഞിട്ട് ഇത് വെച്ചിട്ടില്ല. തീപ്പെട്ടി അവിടെ വെച്ചു. എത്ര ആയിരുന്നാലും കത്തിച്ചിട്ട് കുറ്റി അതിനകത്ത് വെക്കില്ലല്ലോ. അല്ല, ഇത് ഒരു സെറ്റ് ഫുൾ അങ്ങനെ ഇരിക്കുക. ഇല്ല, കത്തിച്ചില്ല, കത്തിക്കാൻ വേണ്ടി നോക്കിയതാ. ഇത് അപൂർവമാണ്. ആരോ ഇവിടെ എന്തോ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെന്ന് ആരാണെന്നറിയില്ല. ഇനിവേ ഇതാ ഇങ്ങനെ ഇരിക്കണം നോർമലി നമ്മള്.
തീപ്പെട്ടിക്കകത്തുള്ള തീപ്പെട്ടിയുടെ ആ ഒരു മാച്ചസ് എന്ന് പറയുമ്പോൾ ഉള്ള ഇത് ഇങ്ങനെ ഇരിക്കണം. അത് ഫുള്ള് കത്തി മീൻസ് അത് മുഴുവനും ഇതായിരിക്കും കത്തി. അതായത് ആ തുമ്പ് മാത്രമേ ഉള്ളൂ, വേറെ എവിടെ അടങ്ങിയിട്ടില്ല. തുമ്പ് മാത്രമേ ഇതായിട്ടുള്ളൂ. അതാണ് അത്ഭുതമായി പോയത്. സാധാരണ ഇത്രയും കത്തുമ്പോ ആ കവർ കൂടെ കത്തി പിടിക്കേണ്ടതാണ്. ഒന്നുമില്ല, അത് ഫുള്ള് ഇതാരും അറിഞ്ഞിട്ടില്ല കത്തിയത്. അതാണ് ഇത് അങ്ങനെ പുറം അങ്ങനെ ഇരിക്കുകയാണ്, അകം ഫുള്ള് ഇത് പോയിരിക്കുക. ശരി, ഏതായാലും ഇങ്ങനെ കിട്ടുന്ന കാഴ്ചകൾ വളരെ അപൂർവമാണ് ചില സമയങ്ങളിൽ. അതാണ്, അതായത് നമ്മൾ പ്രത്യേകിച്ചിട്ട് ഇങ്ങനെ ഷൂട്ട് സമയത്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ പാടുള്ള കാര്യമാണ്. അങ്ങനെ കിട്ടുക അല്ലേ, കാക്ക പറയുന്നു ശരിയാണെന്ന്. അപ്പൊ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. ഇനി എന്താ സാർ ചെയ്യാം? അറിയാനുള്ള, തീർച്ചയായിട്ടും അറിയാനുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് എന്താണ് നമ്മൾ ലൈഫിൽ ഈ നമ്മൾ ഭൂമിയിൽ എത്ര കാലം എന്നൊന്നും നമുക്കറിയില്ല. എല്ലാം നമുക്കറിയാത്ത കാര്യങ്ങളാണ് ഭൂമിയിൽ ഏറ്റവും കൂടുതൽ അല്ലേ സാർ. അപ്പോൾ അതിനകത്ത് ചെറുതായിട്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു ശ്രമമാണ്. സാറ് പറഞ്ഞ പോലെ ചിലപ്പം നമുക്കറിയാൻ പറ്റിയെന്നും ഇരിക്കില്ല അല്ലേ. എങ്കിലും ഒന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. ട്രൈ ചെയ്തതിന് ശേഷം ശരി നമുക്ക് നോക്കാം. പോയിന്റിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുവരണം. അതായത് കണ്ണടച്ച് ഒരു നിമിഷം നമ്മുടെ റൂമെത്തിയെത്തോ ഈ ഭാഗത്തെവിടെയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ച് കുറച്ച് നേരം ഒരു ഒരു മിനിറ്റ് ഒന്ന് ഇരിക്കണം. അതിനുശേഷം നമുക്ക് തുടങ്ങാം. സിമ്പിളായിട്ട് ഗുഡ് സ്പിരിറ്റിനെ തന്നെ വിളിക്കാം, ആ രീതിയിൽ തന്നെ വിളിക്കാം. ഗുഡ് സ്പിരിറ്റ് പ്ലീസ് കം എന്ന് പറഞ്ഞ് വിളിക്കാം. ഒരു മൂന്ന് പ്രാവശ്യം മനസ്സിൽ അത് ഉച്ചരിക്കുക, പുറത്ത് ഉച്ചരിക്കുക ചെയ്യാം. ചെയ്തിട്ട് ഈ വിരൽ ഇങ്ങനെ പിടിച്ച് ഈ കൈ ഇങ്ങനെ പിടിക്കും. പിടിച്ചിട്ട് നമ്മുടെ ഈ ഭാഗം ഒന്നും തൊടരുത്. എന്നിട്ട് ഇതിലേക്ക് കൈ വയ്ക്കുക. ഇത് വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ ഈ എങ്ങോട്ടെങ്കിലും അത് മൂവ് ചെയ്യും. അതല്ലെങ്കിൽ ശരിക്കും കറക്റ്റായിട്ട് ആള് നല്ല റീഡ് ചെയ്യാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്ന ആളാണെങ്കിൽ കറക്റ്റായിട്ട് ഈ ലക്ഷ്മിയിലേക്ക് പോകും. നമ്മുടെ കൈ അതിൽ തന്നെ ടച്ച് ചെയ്ത് വെക്കണം. ടച്ച് ചെയ്ത് പിടിക്കരുത്, ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കരുത്. ആ ഇനി വിട്ടേക്ക്. അപ്പൊ ഇത് എങ്ങോട്ട് പോകുന്നോ അങ്ങോട്ട് നമ്മൾ അങ്ങ് വിട്ടുകൊടുക്കുക, അതങ്ങ് വെക്കോളും. അപ്പൊ നമുക്ക് വിളിക്കേണ്ടത് ഗുഡ് സ്പിരിറ്റ് പ്ലീസ് കം എന്ന് മൂന്ന് പ്രാവശ്യം പുറത്ത് ഉച്ചരിക്കുന്ന രീതിയിൽ വേണമെങ്കിൽ അങ്ങനെ ആവാം, അതല്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിലാണെങ്കിൽ അങ്ങനെ ആവാം. വിളിച്ചിട്ട് വിരലിലേക്ക് പോയി പിന്നെ നമ്മൾ വിളിക്കുമ്പം വരണമെന്നും ഇല്ല, ചിലപ്പോൾ പെട്ടെന്ന് വന്നൊന്നും വരാം. വന്നില്ല എന്ന് വിചാരിച്ചത് ഒരിക്കലും വരില്ല എന്നൊന്നും വിചാരിക്കേണ്ട കാര്യമല്ല. നമുക്ക് നിരന്തരം ട്രൈ ചെയ്യണമെങ്കിൽ അത് വരും. പല ആൾക്കാർക്കും
ഇത് തുടങ്ങിയ ആൾക്കാർക്ക് ചില ആൾക്കാർക്ക് രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് മൂവ് ചെയ്ത് തുടങ്ങിയത്. അതുവരെ അവർ ചിലപ്പോൾ നിർത്തിക്കളയാനും നിർത്തിക്കളഞ്ഞിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് ചിലപ്പോ നമ്മൾ ഇതിപ്പോ വിളിക്കുകയാണ്, വിളിക്കുമ്പോ അവര് വന്നാൽ അത്രയും നല്ലത് എന്നാണ് എന്റെ വിശ്വാസം. തീർച്ചയായിട്ടും എന്തായാലും ആഗ്രഹത്തിന് പുറത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുറച്ചുകൂടെ സ്പീഡിൽ സംസാരിക്കാൻ പറയണം. എന്നോട് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കുറച്ചും കൂടെ സ്പീഡിൽ സംസാരിക്കുക. അടുത്ത അക്ഷരത്തിലേക്ക് പോകാൻ പറയണം. അടുത്ത അക്ഷരത്തിലേക്ക് പോകും. എന്നോട് സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അടുത്ത അക്ഷരത്തിലേക്ക് പോകും. അടുത്ത അക്ഷരത്തിലേക്ക് പോകും. മൂവ് ചെയ്യുന്നില്ലേ? ശരി, സെൻട്രലിലേക്ക് കൊണ്ടുപോയി കോയിൻ നേരെ വൈറ്റ് കോയിൻ. ശരി, വന്നത് ഒരു സോളാണ്. ഇവിടെ വന്നത് ഒരു സോളാണ്. അത് സ്ത്രീയാണോ എന്ന് ചോദിക്കുക. സ്ത്രീയാണെങ്കിൽ യെസ് എന്ന് കാണിക്കുക. സ്ത്രീയാണോ എന്ന് ചോദിക്കുക. ഇപ്പോൾ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സോൾ സ്ത്രീയാണോ? ഇത് ആദ്യം ഇത് ആയതുകൊണ്ടാണ് ഇത്രയും ഒരു സ്ലോ വരുന്നത്. ഇപ്പൊ ഏതൊരാൾക്കും പുതിയതായിട്ട് പരിചയപ്പെടുന്ന ഒരാള് പെട്ടെന്ന് കയറി നമ്മളെ സംസാരിക്കണമെന്നില്ല. ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ പോലും അപ്പോ ചില ആൾക്കാരുടെ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ അവസ്ഥ എന്താണോ, അവർ പെരുമാറിയ രീതികൾ എന്താണോ, അതനുസരിച്ചായിരിക്കാം നമ്മുടെ അടുത്തുമായിട്ട് പെരുമാറുന്നത്. അപ്പോ അനു അല്ലേ? അനു. അപ്പൊ അനുവിനോട് സംസാരിക്കാൻ പുള്ളിക്ക് കുറച്ച് സമയം വേണ്ടി വരും ചിലപ്പോ, ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കും ഇത്രയും ഡേറ്റ ആവുന്നത്. അതാണ് എന്റെ ഒരു തിയറി. അപ്പൊ ഇതിപ്പോ സ്ത്രീയാണോ എന്ന് ചോദിച്ചാൽ പുരുഷനാണ്. എത്ര വയസ്സായെന്ന് ചോദിച്ചു. മരിച്ചത് എത്ര വയസ്സിലാണെന്ന് ചോദിച്ചു. ഇവിടെ തന്നെ വെച്ച് ചോദിക്കണം? സെന്ററിൽ വെക്കണ്ട, അവിടെ വെച്ചിരുന്നാലും കുഴപ്പമില്ല. അങ്ങ് ദേഹം വെടിഞ്ഞത് എത്രാമത്തെ വയസ്സിലാണ്? ഇല്ല, അപ്പൊ അത് അവർക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്. വേണമെങ്കിൽ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. അങ്ങ് മരിച്ചത് എത്രാമത്തെ വയസ്സിലാണ്?
അതിൻ്റെ എത്ര 9 അല്ലേ 19 വയസ്സാണ് കാണിക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് ചോദിക്കാം എത്ര വർഷമായെന്ന് ചോദിക്കാം. എത്ര വർഷമായി മരിച്ചിട്ട്? 8 വർഷമായോ മരിച്ചിട്ട്? ആദ്യമായിട്ട് സംസാരിക്കുന്ന സമയത്ത് നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് അവർക്കൊരു ബുദ്ധിമുട്ട് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പൊ അതല്ല എങ്കിൽ ഇപ്പൊ 8 ആണോ എന്ന് ചോദിച്ചിരുന്ന സമയത്ത് ഫാസ്റ്റ് ആയിട്ട് തന്നെ ഇതിലേക്ക് അങ്ങ് പോകും. ഇതിന്റെ സ്പീഡെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല ടൈമിന് അവർക്ക് താല്പര്യമുള്ള ടൈമാണെങ്കിൽ, അവർക്ക് നമ്മളോട് സംസാരിക്കാൻ താല്പര്യമുള്ള സമയമാണെങ്കിൽ ഇതിന്റെ സ്പീഡെന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരുപക്ഷെ നമ്മുടെ എനർജി ചിലപ്പോൾ അവരുമായിട്ട് അവരുടെ എനർജിയായിട്ട് നമ്മുടെ എനർജിക്ക് അല്പം പവർ കുറവായിരിക്കാം. അങ്ങനെ വന്നിരുന്നാലും അവരുടെ ആ ഒരു എനർജി നമ്മളിലേക്ക് വരാനായിട്ട് ലേറ്റ് ആവുകയും അതിന് പവർ ഇല്ലാതിരിക്കുകയും ചെയ്യാം. കാരണം നമ്മളിത് ചെയ്യുന്ന സമയത്ത് ആദ്യം നമുക്ക് നമ്മുടെ ശരീരത്തിൽ തന്നെ ഒരു വ്യത്യാസം വരും, ശ്വാസത്തിന് വ്യത്യാസം വരും. ഞാൻ സത്യം പറഞ്ഞാല് എനിക്കിപ്പോ ഇത് തോന്നിയ ഒരു ഫീലിംഗ് എന്ന് പറഞ്ഞാൽ വന്നയാളെ തിരിച്ചു വിടണ്ടേ? ആദ്യം ചോദിക്കട്ടെ. എനിക്ക് തോന്നിയൊരു ഫീലിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വന്നപ്പോൾ എനിക്കിവിടെ വന്നപ്പം ചെറിയൊരു ഭയം ഉണ്ടോ എന്നോട് വേണിച്ചിടം ചോദിച്ചിരുന്നു. തുടങ്ങിയപ്പോൾ എനിക്കൊരു ചെറിയ എന്താണെന്ന് അറിയാത്തതിൻ്റെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. സംസാരിച്ച് വന്നപ്പോൾ എനിക്ക് ഗ്രാജുവലി അത് മാറി. ഇത് തുടങ്ങുന്ന സമയത്തും ഉണ്ടായിരുന്നു, പക്ഷേ ചെയ്തു വന്നപ്പം എനിക്ക് ആകാംക്ഷയും എന്താണ് എന്നറിയാനുള്ള ആകാംക്ഷയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ ഭയങ്കര കൂളായി. എനിക്ക് ഇങ്ങനെ ശരീരത്തിന് ഒരു ഭാരം ഇങ്ങ് പോയ പോലെ ഒരു ഫീലുണ്ട് എനിക്ക്, മെൻ്റലി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കമ്മ്യൂണിക്കേറ്റ് എനിക്ക്, ഞാൻ അതായത് പലർക്കും സംശയം ഉണ്ടായിരിക്കാം ഞാനിത് മൂവി ചെയ്യിച്ചാണോ എന്ന്. മൂവി ചെയ്യിച്ചതല്ല, ഞാൻ ജസ്റ്റ് അത്യാവശ്യം പ്രസ് ചെയ്ത് തന്നെയാണ് പിടിച്ചത്. പക്ഷെ അത് വളരെ സാവധാനത്തിലാണെങ്കിലും മൂവി ചെയ്യുകയാണ് ചെയ്തത്. ഞാൻ മൂവി ചെയ്യിച്ചിട്ടില്ല. എനിക്കൊരു പേഴ്സണലി തോന്നിയൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ, സാറ് പറഞ്ഞ രീതി ചിലപ്പം ഇൻറ്റേണലി ഉള്ള ചിലപ്പോൾ പവർ കൊണ്ട് പോയതാണോ എന്നും എനിക്കറിയില്ല. ഇനി അയാൾ എന്നോട് സംസാരിച്ചതാണോ എന്നും എനിക്കറിയില്ല. പക്ഷെ മൂവി ചെയ്തു, അത് ഞാൻ മൂവി ചെയ്യിച്ചതല്ല, എൻ്റെ കൈ തന്നെ പോയതാണ്. ഞാൻ മൂവി ചെയ്യിച്ചതല്ലായിരുന്നു, അതാണ് എനിക്ക് തോന്നിയൊരു എക്സ്പീരിയൻസ്. പിന്നെ മെൻ്റലി ഞാൻ കുറേ റിലാക്സ്ഡ് ആയപോലെ എനിക്ക് ഫീൽ ചെയ്തു. ഇപ്പോൾ ഫീൽ ചെയ്യുന്നത് എനിക്കതാണ്. എന്താ സാ വേണിച്ചേട്ടൻ എന്താ തോന്നുന്നു? എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ബ്ലാങ്ക് ആയി. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ചെയ്യുന്ന പുതിയ കുട്ടികളൊക്കെ ഇത് ചെയ്യുന്ന സമയത്ത് ഇത് ചെയ്യുന്നതിന് മുമ്പുള്ള ഒരു അവസ്ഥയായിരിക്കില്ല ചെയ്ത് തുടങ്ങുമ്പോൾ. കാരണം ശാരീരികമായിട്ടും അവർക്ക് ഒരു ചെറിയ ഒരു മാറ്റം വരും, അതായത് ബ്രീത്തിങ്ങിൽ വ്യത്യാസം വരും, കിതപ്പുണ്ടാവും, ഹാർട്ട് ബീറ്റ് കൂടും, ആ ഒരവസ്ഥയൊക്കെ വരും. അത് അവരുടെ സോളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറാകുമ്പോൾ ഉള്ള ഒരു ചേഞ്ചസ് ആണ് വരുന്നത്. ആ ഒരു ചേഞ്ചസ് ആണ് അവിടെ സംഭവിക്കുന്നത്. അത് കഴിയുമ്പോൾ കുറച്ച് നമുക്ക് റിലാക്സ് ആയ ഒരവസ്ഥയിലേക്ക്. അതായിരിക്കും എനിക്കും തോന്നിയത് അല്ലേ. എനിക്ക് പക്ഷെ ഇവിടെ വന്ന് കുറച്ച് നേരത്തേക്ക് എനിക്ക് ഇവിടെ ആ മീൻസ് ആ കയറിയ പോർഷനിലെത്തിയപ്പോൾ ഒരു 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 ഇതുണ്ടായിരുന്നു എനിക്കൊരു മീൻസ് ഒരു തളർച്ച പോലെ ഒരു ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് എനിക്ക് മാച്ചസ് എല്ലാം കൂടെ മീൻസ് ഇതെല്ലാം ആയതും കൂടെ കണ്ടു തുടങ്ങിയപ്പോ എനിക്ക് പക്ഷെ തുടങ്ങിയപ്പോ ഭയമല്ല എനിക്ക് തോന്നിയത്, ഒരു ഒരു പ്രത്യേക ഒരു അവസ്ഥ. ഇത് ചെയ്യുന്ന ചില ആൾക്കാർക്ക് ആദ്യം ഉണ്ടാകുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇത് മൂവി ചിലപ്പോൾ ചെയ്തെന്ന് വരാം ചെയ്തില്ലെന്ന് വരാം. രണ്ടായിരുന്നാലും ഈ വരുന്ന സോളിന്റെ പവർ കൂടുതലാണെങ്കിൽ അവരുടെ കൈ ഭയങ്കര കൈ കഴപ്പും തരിപ്പും ഒക്കെ. എനിക്ക് കൈക്ക് കഴപ്പുണ്ടായിരുന്നു, എനിക്ക് കൈ ഇത് ചെയ്തോണ്ടിരുന്നപ്പോ എനിക്ക് ഇങ്ങനെ കഴിക്കുന്ന ഫീൽ ഉണ്ടായിരുന്നു. കാരണം അവരുടെ എനർജി നമുക്ക് താങ്ങാൻ പറ്റാതെ വന്നതാണ് ചില സമയങ്ങളിൽ.
തുടക്കത്തിലില്ല കുറച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് ഇങ്ങനെ ഒരു കഴപ്പ് പോലെ ഇങ്ങനെ ഒരു ഫീൽ ചെയ്തു ഒരു എന്തോ ഒരു സംഭവം ഇറങ്ങി വരുന്നത് ഇറങ്ങി വരുന്ന പോലെ ഒരു ഫീൽ ശരി അങ്ങനെ ഇതിലെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അപൂർവമായിട്ട് ചില സംഭവങ്ങളൊക്കെ നടന്നെന്ന് വരാം പരിസരത്തൊക്കെ പക്ഷെ അത് അപൂർവമായിട്ട് സംഭവിക്കുന്നതാണ് പക്ഷെ അത് അപൂർവമായിട്ട് സംഭവിക്കുന്നതാണെങ്കിൽ നമുക്കത് അറിയാൻ പറ്റിയ ആകാംക്ഷയാണ് അത് എപ്പോഴും സംഭവിക്കും എന്ന് വിചാരിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല പക്ഷെ ഇത് മൂവി എന്ന് ഇപ്പം പറഞ്ഞല്ലോ വേണിച്ചേട്ടൻ പറഞ്ഞല്ലോ ചിലപ്പം രണ്ടു മാസമൊക്കെ പിടിക്കും ചില ആളുകൾ ഡെയിലി നോക്കി ചെയ്ത് അങ്ങനെ ഇതിന് സമയമുണ്ടോ ഇന്ന സമയത്ത് ചെയ്യണം പല ആൾക്കാരും ചോദിക്കാറുണ്ട് അവര് ചെയ്തിട്ട് വരുന്നില്ല ആൾക്കാർ വരുന്നില്ല അത് പല രീതിയിൽ മൂവി നിൽക്കുന്നു അത് സംസാരിക്കുന്നില്ല എന്നൊക്കെ അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു വെച്ചാൽ ട്രൈ ചെയ്യുക എന്നുള്ളതാണ് ട്രൈ ചെയ്യുമ്പം നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ താല്പര്യമുള്ള സോളുകൾ വരുമ്പോൾ അവരുമായിട്ട് നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റും ചില ആൾക്കാർക്ക് ഇതൊരു ഒരു ശരിക്കും ഒരു ഉള്ളിൽ വലിയ വിശ്വാസമൊന്നും ഇല്ലെങ്കിലും ഇതൊന്ന് എന്താണെന്ന് അറിയാം എന്നുള്ള ഒരു രീതിയിൽ വരും അങ്ങനെ വന്നിരുന്നാലും പെട്ടെന്ന് ഇവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ചെയ്തെന്ന് വരില്ല നമ്മള് പരിപൂർണമായിട്ട് ഒരാകാംക്ഷയോടുകൂടി സ്നേഹത്തോടുകൂടി നമ്മൾ അതിനെ സമീപിച്ചാൽ മാത്രമേ നമുക്ക് അവരിൽ എന്തുണ്ടെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും ഇപ്പൊ സാധാരണ ഒരു മനുഷ്യനെ നമ്മൾ അടുത്തറിയണമെങ്കിൽ അവരുമായിട്ട് നമ്മൾ നല്ല രീതിയിൽ ഇടപെട്ട് നമ്മൾ ഇടപെടാനുള്ള ഒരു മനസ്സ് നമുക്ക് എപ്പോഴും വേണം എങ്കിൽ മാത്രമേ അവരെ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ അപ്പൊ എന്ന് പറഞ്ഞ പോലെ നമ്മള് നമ്മുടെ ഒരു ഒരാളെന്നെ വിളിക്കുന്ന സമയത്ത് അവരുടെ അവർ പ്രവേശിക്കുന്ന അവർ വരാൻ വേണ്ടി നമ്മൾ റെഡിയായിരിക്കുക മനസ്സുകൊണ്ട് റെഡിയായിരിക്കുക മനസ്സിന്റെ മനസ്സ് തുറന്നു കൊടുത്താൽ മാത്രമേ അവർക്ക് നമ്മളോട് പറയാൻ പറ്റുള്ളൂ നമ്മളോട് അവർ നമ്മളോട് സംസാരിക്കുകയാണ് ചെയ്യുന്നത് കംപ്ലീറ്റ് ബ്ലോക്ക് ആവാനായിട്ട് ഒരു നിമിഷം മതി ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മളിപ്പോ ഒരു റോജോ ബോർഡ് ചെയ്യുന്നതുള്ളത് കൊണ്ട് നമുക്ക് പിന്നീട് എന്തെങ്കിലും ദോഷഫലങ്ങൾ ഉണ്ടാവും ഇപ്പൊ സ്ഥിരം ചെയ്യുന്ന ഇപ്പൊ വേണിച്ചേട്ടൻ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി എന്ന് പറഞ്ഞു നമുക്ക് എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടാവും അങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യുന്നു നമ്മള് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങള് അതുപോലെ നിരന്തരം നമ്മുടെ മൈൻഡ് അതായത് നമ്മുടെ ഒരു എപ്പോഴും നല്ലൊരു പോസിറ്റീവ് മൈൻഡ് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ് കാരണം നമ്മളിപ്പോ ഉദാഹരണത്തിന് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്ക് മോശം ഒരാളാണെങ്കിൽ നമ്മോടൊപ്പം കമ്പനി അടിക്കുന്നത് മോശം ആൾക്കാരായിരിക്കും അല്ലേ നമ്മൾ ഇത്തിരി ഉയർന്ന അവസ്ഥയിൽ ഇരിക്കുകയാണെങ്കിൽ ആ വരുന്ന ആൾ ഇത്തിരി മോശമാണെങ്കിൽ പോലും നമ്മളടുത്ത് വരുമ്പോഴത്തേക്കും ഒരു മാന്യത കാണിക്കും എന്ന് പറഞ്ഞ പോലെയാണിത് നമ്മളിത് ആവശ്യമില്ലാതെ ഇതിനെ ദുർവിനിയോഗം ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതൊരു പക്ഷേ അവർക്കത് ആ സമയം നേട്ടമായിരിക്കാം പക്ഷെ അതിന്റെ റിയാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർക്കപ്പുറത്തായിരിക്കും പ്രശ്നം ചിലപ്പോ കുടുംബം ജീവിതം പോലും തകർന്നു പോയെന്ന് വരാം അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളൊരു അവസ്ഥയിലേക്കൊക്കെ പോകും കാരണം ഈ വരുന്ന സോളുകൾ എന്ന് വെച്ചാൽ പല കാരണങ്ങൾ കൊണ്ടും നോർമലായിട്ടുള്ളവരുമുണ്ട് പ്രത്യേക സാഹചര്യങ്ങളിൽ ആത്മഹത്യ ചെയ്യുകയും ആക്സിഡന്റ് പറ്റി മരിക്കുകയും ഇത്തരം ആത്മാക്കളായിരിക്കാം കൂടുതലും ഇതിലേക്ക് കയറി വരുന്നത് അപ്പൊ ആ ആത്മാവിൽ അടങ്ങിയിരിക്കുന്ന അവരുടെ സങ്കല്പം എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്ന ഉദ്ദേശിക്കുന്ന പ്രതികാര ചിന്തകളായിരിക്കാം അപ്പൊ അത് നമ്മളിലേക്ക് അത് ഇഞ്ചക്ട് ചെയ്യാൻ എളുപ്പം സാധിക്കും പിന്നീട് നമുക്ക് അങ്ങനെ ഒരു തോട്ട് ഉണ്ടാവോ ഇങ്ങനൊരു നമ്മുടെ കൂടെ ഒരു സോള് നമ്മളുടെ അടുത്ത് നമ്മൾ സംസാരിച്ചതിന് ശേഷം നമ്മുടെ ഇടയ്ക്ക് വേറെ എന്തെങ്കിലും അങ്ങനെയുള്ള തോട്ടുകളുണ്ട് നെഗറ്റീവ് തോട്ട്സ് നമ്മളിലേക്ക് പറഞ്ഞു നമ്മുടെ നമ്മൾ എപ്പോഴും ഇതിനൊരു ഗവേഷണ രീതിയിലേ നമ്മൾ ഇത് കാണാവൂ ഇത് ഇതിനകത്തേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലേണ്ട കാര്യമില്ല അത്ര ആത്മാർത്ഥം നമ്മൾ ഇതിലേക്ക് കൊടുക്കേണ്ട കാര്യമില്ല കാരണം ചില ആൾക്കാർക്ക് മാനസികമായിട്ട് ഭയങ്കര ഇതിനോട് എന്തോ ഒരു വലിയൊരു ആർത്തിയോടുകൂടി ഒരു സമീപനം ഉണ്ടാവും അങ്ങനെയുള്ളവർ അത് സ്വാധീനിക്കും അത് സ്വാധീനിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഡയറക്ഷനിലാണ് നമ്മുടെ ആ വ്യക്തിയുടെ മൂവ്മെന്റ് എല്ലാം അവരെന്ത് ചെയ്യുന്നെന്നോ ഏത് ചെയ്യുന്നതെന്നോ പറയാൻ പറ്റില്ല അതാണ് കാര്യം പക്ഷെ അത് നമ്മുടെ മൈൻഡിൽ വ്യത്യാസം വരുമ്പോൾ സ്വയം നമ്മുടെ മൈൻഡ് മാറുന്നു എന്നൊരു തോന്നല് വരാനുള്ളൊരു ഒരു കൺട്രോൾ നമുക്ക് വേണം നമ്മുടെ മൈൻഡ് മാറുകയാണ് നമ്മളല്ല ഞാനല്ല മറ്റാരോ ഒരാളെ നമ്മളെ നിയന്ത്രിക്കുകയാണ് എന്നുള്ള തോന്നൽ നമ്മൾ അവിടെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക കണ്ടുപിടിക്കാൻ ശ്രമിക്കുക നമ്മളെ തന്നെ നമ്മൾ ഗവേഷണം ചെയ്യുക അതല്ല എങ്കിൽ നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാൽ തീർന്നു
അപ്പോൾ തീർച്ചയായിട്ടും എനിക്കുണ്ടായൊരു എക്സ്പീരിയൻസ് ഞാൻ എന്തായാലും പങ്കുവെച്ചല്ലോ. ഓജോ ബോർഡ് എന്ന് പറയുന്നത് അറിയാനുള്ള ആഗ്രഹമാണെങ്കിൽ മാത്രം അത് ട്രൈ ചെയ്യുക. പക്ഷേ എനിക്കിതാ പറയണം, നമുക്ക് നമ്മുടെ എല്ലാവരുടെയും മനസ്സ് എപ്പോഴും വളരെ എന്താ പറയുക ഒത്തിരി ബോൾഡാണെന്നോ അല്ലെങ്കിൽ വരുന്ന ചിന്തകളെ മാറ്റി വേറെ തലത്തിൽ ചിന്തിക്കാനൊന്നും ചിലപ്പോൾ സാധിച്ചൊന്നിരിക്കില്ല. അതുകൊണ്ട് തന്നെ അറിവുകൾ നല്ലതാണ്, അത് അറിവുകൾ മാത്രമായിട്ട് മനസ്സിൽ സൂക്ഷിക്കുക എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരാതിരിക്കട്ടെ അല്ലേ, അതാണ് നല്ലത്. അല്ലെങ്കിൽ അതുപോലെ എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ സാറ് പറഞ്ഞ പോലെ സാറ് വളരെ പാരാസൈക്കോളജിയിൽ അദ്ദേഹം ഡോക്ടറേറ്റ് എടുത്ത ഒരാളാണ്, അദ്ദേഹം അങ്ങനെയാണ് കാണുന്നത്. അതുകൊണ്ട് പിന്നെ സാറ് വേറൊരു തരത്തിലാണ് ഈ മറ്റ് നമ്മുടെ ആത്മാവിനെ കുറിച്ച് സോൾ, അതായത് നമ്മൾ പറയുന്ന സാറ് പറയുന്ന ആ ഒരു അവസ്ഥയെ സാർ കാണുന്നത്. ഇപ്പം വേണുചേട്ടനെ സംബന്ധിച്ചാണ്, വേണുചേട്ടൻ ഇതിനെക്കുറിച്ച് ഒരുപാട് വർഷത്തെ പഠനവും അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും വേണുചേട്ടൻ അറിയാം നന്നായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് അറിവ് മാത്രമായിട്ട് മനസ്സിൽ കരുതുക, അത്രേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. എനിക്കുണ്ടായ എക്സ്പീരിയൻസ് ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞല്ലോ അല്ലേ, ഇതായിരിക്കും ഇതിൻ്റെ എക്സ്പീരിയൻസ്. അപ്പോൾ വന്നയാൾ പോയിട്ടില്ല, അയാളെ പറഞ്ഞു വിടണ്ടേ നമുക്ക്. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നതിനും സംസാരിച്ചതിനും നന്ദി. തീർച്ചയായിട്ടും എന്നോട് സംസാരിച്ച ഈ ഒരു സോളിന് നന്ദി പറയുന്നു. സ്നേഹത്തോടെ ഞങ്ങൾ തിരിച്ചയക്കുകയാണ്. നന്ദി. പോയി കാണും, ചിലപ്പോ ഇവിടെ ഉണ്ടായെന്ന് വരാം, ചിലപ്പോ അത് പിന്നെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റൂല ആൾക്കല്ലേ. നമ്മളൊരു ബ്ലോക്ക് ചെയ്തു വെച്ച് കഴിഞ്ഞു, അത് പിന്നെ രണ്ടാമത് നമ്മൾ അതിനു വേണ്ടി ഇരുന്നാൽ മാത്രമേ അയാൾ വരത്തുള്ളൂ. നിഗൂഢതകൾ നിറഞ്ഞ നമ്മുടെ ലോകത്ത് ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോ എന്താ പറയാ, നമ്മുടെ വിശ്വാസം, ഇന്റേണലി നമുക്കുള്ള വിശ്വാസം തന്നെയാണ് എല്ലാത്തിനും ആധാരം. സാറ് പറഞ്ഞതുപോലെ, വേണുചേട്ടൻ പറഞ്ഞതുപോലെ നല്ല കാര്യങ്ങൾ മാത്രം നമുക്ക് ചിന്തിക്കാം അല്ലേ, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാം. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം എല്ലാത്തിനെയും നമുക്ക് മുന്നിലുള്ള എല്ലാ കാര്യങ്ങളും നല്ലതിന് മാത്രമായിട്ട് നമുക്ക് വിനിയോഗിക്കാം. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, പുതിയ വിശേഷങ്ങളായിട്ട് വരാം.